തൃക്കരിപ്പൂരിലെ ജനങ്ങൾക്കും പറയാനുണ്ടാവും. ജനങ്ങൾ പറയട്ടെ, ജാമിയ സാദിൻ്റെ കീഴിലുള്ള സ്വത്താണത്. അപ്പോൾ തീർച്ചയായും വഖഫ് ഭൂമി തന്നെയാണ്. അല്ല എന്നുള്ളത് എനിക്കറിയില്ല എന്നുള്ളതും ഒരു ബാലിശമായ വാദമാണ്. കാരണം അദ്ദേഹം ജാമിയ സാദിൻ്റെ കമ്മിറ്റി മെമ്പർ കൂടിയാണ്. അപ്പോൾ അറിയില്ല എന്നുള്ളതും അല്ല എന്നുള്ളതും അവാസ്തവമാണ്. പരിഹാരം നിയമ നടപടി എടുക്കണം. കാരണം പോലീസ് ഉദ്യോഗസ്ഥന്മാർ കോടതിയെ കടപെട്ട് നിയമത്തിൻ്റെ മാർഗത്തിലൂടെ തന്നെ പോയിട്ട് ഇതിന് വിറ്റവർക്കെതിരെയും വാങ്ങിയവർക്കെതിരെയും ശിക്ഷ കിട്ടണം. അതാണ് പറയുന്നത്. അതായത് വഖഫ് സ്വത്ത് രജിസ്റ്റർ ചെയ്ത് കൊടുത്ത സ്വത്താണിത്, വഖഫ് ബോർഡിൽ. ആ സ്വത്ത് നിയമപരമല്ലാതെ, അതായത് അതിൻ്റെ കമ്മിറ്റി പോലും പൂർണ്ണമായിട്ട് അറിയാതെയാണ് ആ കമ്മിറ്റിയിൽപ്പെട്ട ഉത്തരവാദപ്പെട്ട സ്ഥാനത്ത് നിൽക്കുന്ന പ്രസിഡൻറ്റിനെ മാത്രം ഉപയോഗപ്പെടുത്തി ഈ സ്വത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതും ഒരു സ്വകാര്യ ട്രസ്റ്റിന് വേണ്ടിയാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. സ്വകാര്യ വ്യക്തികൾ കൂടി നടത്തിപ്പോകുന്ന തൃക്കരിപ്പൂരിന് തൊട്ടപ്പുറം ഒരു 2 കിലോമീറ്റർ അപ്പുറം സ്ഥിതി ചെയ്യുന്ന ടാസ്ക് കോളേജിന് വേണ്ടിയാണ് രജിസ്റ്റർ ചെയ്ത് എടുത്തിട്ടുള്ളത്. കാരണം ടാസ്ക് കോളേജ് നിലനിൽക്കണമെങ്കിൽ ഇത്തരത്തിൽ ഏക്കർ കണക്കിന് സ്ഥലം കാണിക്കേണ്ടതുണ്ട്. നേരത്തെ അവർ മറ്റ് സ്ഥലങ്ങൾ കാണിച്ചു കൊടുത്താണ് അത് നിലനിർത്തിയിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഇതിൻ്റെ കമ്മിറ്റി എന്ന് പറയുന്നത് അതിൻ്റെ വൈസ് പ്രസിഡൻ്റ് സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാരാണ്. താജുദ്ദീൻ ദാരിമി അയാളാണ് ഈ പരാതി ആദ്യം കൊടുത്തത്. അങ്ങനെ എല്ലാ വശങ്ങളും സാധൂകരിച്ചു കൊണ്ടാണ് ഇത് നടപടി നടത്തിയിട്ടുള്ളതെങ്കിൽ അതേ സംഘടനയുടെ വൈസ് പ്രസിഡൻ്റ് ഈ പരാതി കൊടുക്കൂലല്ലോ. ആ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് വെളിച്ചത്ത് വന്നത്. തീർച്ചയായിട്ടും അത്തരത്തിൽ വരുമ്പം അതിൻ്റെ ഉത്തരവാദപ്പെട്ട സ്ഥാനത്ത് നിൽക്കുന്നത്, ടാസ്ക് കോളേജിൻ്റെ ഉത്തരവാദപ്പെട്ട സ്ഥാനത്ത് നിൽക്കുന്നത് മഞ്ചേശ്വരം എം എൽ എ ആണ്. അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റുണ്ട്, തൃക്കരിപ്പൂർ പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുണ്ട്, വലിയമർമ്പ് പഞ്ചായത്ത് പ്രസിഡൻ്റുണ്ട്. സ്വാഭാവികമായിട്ടും ഇവർ ജനപ്രതിനിധികൾ എന്നുള്ള രീതിയിൽ വലിയ കൃത്യവിലമാണ് കാണിച്ചിട്ടുള്ളത്. സമൂഹത്തോടുള്ള ഉത്തരവാദിത്വം നിറവേറ്റാതെ, അതായത് നമ്മൾ അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റവരാണ്. അള്ളാഹുവിൻ്റെ ഭവനം ഉൾപ്പെടെ സ്വകാര്യ മാനേജ്മെൻറ്റ് ട്രസ്റ്റിന് വേണ്ടിയിട്ടുള്ള സംവിധാനത്തിലേക്ക് രജിസ്റ്റർ ചെയ്ത് വാങ്ങി. അതുമാത്രമല്ല, ഗുരുതരമായ മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ രജിസ്ട്രേഷൻ വീട്ടു രജിസ്ട്രേഷനായിട്ടാണ് നടക്കുന്നത്. ഒരു കാരണവുമില്ല, സാധാരണ വീട്ടു രജിസ്റ്റർ നടത്തൽ ആ സ്വത്ത് എഴുതി കൊടുക്കുന്ന വ്യക്തിക്ക് അത്രയും അവശ നിലയിലുണ്ടെങ്കിലാണ്. ചന്ദേരയിലെ, അതായത് ഏകദേശം 5 കിലോമീറ്റർ അപ്പുറമുള്ള സ്ഥലമാണ് ചന്ദേര. ഈ സ്വത്ത് എഴുതി കൊടുക്കുന്ന വ്യക്തി, ഇതിൻ്റെ പ്രസിഡൻ്റ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, അദ്ദേഹത്തിന് നടന്നു വരാൻ പറ്റാത്ത അവസ്ഥാവിശേഷം ഉണ്ടായില്ല. അതുമാത്രമല്ല, രജിസ്റ്റർ ഓഫീസ് കടന്ന് 2 കിലോമീറ്റർ അപ്പുറമുള്ള തങ്കം എന്ന് പറയുന്ന പ്രദേശത്തെ ഒരു വീട്ടിൽ വെച്ചാണ് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ നടന്നു വരാൻ വേണ്ടി പറ്റാത്ത ആളാണെങ്കിൽ ഇതിനപ്പുറം 2 കിലോമീറ്റർ അപ്പുറത്തേക്ക് എത്തൂലല്ലോ. അപ്പോൾ ഇതിൽ ഗുരുതരമായ ഗൂഢാലോചന നടത്തിയതിന് ശേഷം, അതായത് പകൽ വെളിച്ചത്തിൽ രജിസ്റ്റർ പോലും ചെയ്യാൻ വേണ്ടി പറ്റാത്ത വിധത്തിൽ നേരത്തെ അറിഞ്ഞതുകൊണ്ടാണ് അത്തരത്തിൽ വീട്ടു രജിസ്റ്റർ നടത്തിയത്. സിബിഐയുടെ നിലപാട് എന്നാലേ, ഇത് ഇപ്പം തൃക്കരിപ്പൂരിൽ ഇപ്പം നടന്നിട്ടുള്ളത് അതിലൊരുപാട് പിന്നെ അവ്യക്തതകളുണ്ട്. കൃത്യമായിട്ട് ഉള്ള പിന്നെ ഒരു രജിസ്ട്രേഷൻ എന്ന് നമുക്ക് ഇതിനെക്കുറിച്ച് പറയാൻ കഴിയില്ല. അപ്പോൾ സ്ഥാപനവൽക്കരിക്കപ്പെട്ട മതസംഘടനകൾ നടത്തിയ ഇത്തരം ഇടപാടുകൾ ഈ ഇതിൻ്റെ ജീർണതയാണ്. തികച്ചും അത് നിയമവിരുദ്ധമാണ്. കാരണം വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു ഭൂമിയാണ് വ്യാജ മിനിറ്റ്സ് ഉണ്ടാക്കിക്കൊണ്ട് 2 കമ്മിറ്റിയിലുമുള്ള ചില ആളുകൾ കൂടി വ്യാജമായിട്ടാണ് അത് രജിസ്റ്റർ ചെയ്ത് കൈക്കലാക്കിയത്. ഇത് തികച്ചും നിയമവിരുദ്ധമാണ്. ഈ ഇത്തരത്തിലുള്ള പ്രവൃത്തി നടത്തിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമാണ് എന്നാണ് ഇവിടുത്തെ പൊതുസമൂഹമൊക്കെ വിലയിരുത്തുന്നത്. പിന്നെ ഇത് ആരാണ് ഇതിൻ്റെ പിറകിലുള്ളത്, എങ്ങനെയാണ് ഇത് വിറ്റത്, എന്താണ് ഇതിൻ്റെ ബാക്കിലുള്ള കള്ളക്കളികൾ, ഇത് പുറത്തു വരണം, ജംസ് സ്കൂൾ തകരാനുള്ള കാരണം, പിന്നെ എന്തിനാണ് ജംസ് സ്കൂൾ തകർന്നതിൻ്റെ പിറകിൽ കുറേ വർഷങ്ങളായി ഇതിൻ്റെ ആൾക്കാരുണ്ട്. പിന്നെ ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റ് ഒരു എം എൽ എൻ്റെ പേര് മാത്രമേ പുറത്തു വരുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ ബാക്കിൽ ഒരുപാട് ആൾക്കാരുണ്ട്, അവരൊക്കെ തിരശ്ശേരക്ക് പിന്നിലാണ്.
അവരുടെ പേരുകൂടി വെളിച്ചത്ത് കൊണ്ടുവരണമെന്നാണ് ആഗ്രഹം. ജാമിയ സദറിൻ്റെ കമ്മിറ്റിയാണ് ഈ സ്ഥലം വാങ്ങുന്നതും പിന്നെ പാവപ്പെട്ട ആൾക്കാരോട് പിരിവെടുത്തിട്ടും ഗൾഫുകാരോടും അല്ലാത്തവരോടും നാട്ടിൽ പല പരിപാടികൾ നടത്തിയിട്ട് അതിൽ കിട്ടുന്ന വരുമാനം കൊണ്ട് പടുത്തുയർത്തിയ ഒരു സ്ഥാപനമാണത്. അപ്പോൾ തീർച്ചയായിട്ടും അത് വഖഫ് സ്വത്ത് തന്നെയാണ്. കാരണം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം പരലോകത്ത് കൂലി കിട്ടാൻ വേണ്ടിയിട്ട് ജനങ്ങൾ ആത്മാർത്ഥമായിട്ട് കൊടുത്ത നാണയത്തൊട്ടിൽ നിന്നാണ് ഈ പ്രസ്ഥാനം, ഈ സ്ഥാപനം ഉണ്ടായത്. അപ്പോൾ തീർച്ചയായും വഖഫ് സ്വത്ത് തന്നെയാണ്. അത് തിരുമറ നടത്തിയതും വിറ്റതും വാങ്ങിയതൊക്കെ വലിയ വഞ്ചനയാണ്, തെറ്റാണ്. വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായത് കൊണ്ട് അതിൻ്റെ പിറകിലാണ് ആക്ഷൻ കമ്മിറ്റി വന്നത്. വാട്സപ്പ് ഗ്രൂപ്പ് എന്ന് വെച്ചാൽ വ്യത്യസ്ത ആശയമുള്ള വ്യത്യസ്ത ആശയക്കാരായ എല്ലാ ജനങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഗ്രൂപ്പായിരുന്നു. അതിനകത്ത് ഇനി കളവ് ചെയ്ത് കഴിഞ്ഞാൽ അതും കള്ളം തന്നെയാണ്. അപ്പോൾ അതിനൊരു പരിഹാരം എന്ന് വെച്ചാൽ തെറ്റ് പറ്റിയെന്ന് വെച്ചാൽ കൈ ഒഴിയലല്ല. അപ്പോൾ ആ തെറ്റിന് തക്കതായ ശിക്ഷ ഏറ്റുവാങ്ങുകയും ആ ജനപ്രതിനിധി എന്നുള്ള സ്ഥാനത്ത് നിന്ന് മാറുകയും വേണം. അപ്പോൾ അത് ചെയ്തത് വളരെ തെറ്റാണ്. അപ്പോൾ അത് ചെയ്ത് ആൾക്കാർ ശരിയായ നടപടി സ്വീകരിക്കുന്നതെന്ന് അല്ല നമ്മുടെ നാട്ടുകാരുടെ അഭിപ്രായം. ഇത്രയും കോടിക്കണക്കിന് ഒരു ഭൂമി ചെറിയ പൈസയൊക്കെ തട്ടിയെടുത്ത് അത് പിന്നീടത് കള്ളം പറഞ്ഞ് അവരത് വീണ്ടും അത് തിരിച്ചു കൊടുക്കുന്നത് പറഞ്ഞ് ശരിയായില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. രണ്ടാമത് ഈ വഖഫ് സ്വത്ത് അല്ലായെങ്കിൽ ഇപ്പോഴെന്തിനാണ് അത് തിരിച്ചു കൊടുക്കാമെന്ന് തീരുമാനിച്ചത്? ഈ ഭൂമി തീർച്ചയായിട്ടും വഖഫ് രജിസ്റ്റർ ചെയ്ത് തന്നെയാണ്. ഇവർ പറയുന്നത് അല്ല എന്നാണ്. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ സമസ്ത തന്നെ ഇപ്പോഴിറക്കിയ ഒരു പ്രസ്താവനയുണ്ട്. ഈ വിഷയം വന്നപ്പോൾ സമസ്ത കൂടിയിട്ട് പറഞ്ഞത് ഈ ഭൂമി വാങ്ങുന്നതിനും വിൽക്കുന്നതിനും തടസ്സമില്ല, ശരീഅത്ത് പ്രകാരം വാങ്ങുന്നതിനും ഇത് തടസ്സമില്ല. പക്ഷേ എന്നാൽ നിയമപരമായിട്ട് ഇതിന് തടസ്സമുണ്ട് എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ നിയമപരമായിട്ടുള്ള തടസ്സം തന്നെയാണ് വഖഫ് ആക്ട്. തീർച്ചയായിട്ടും ആ വഖഫ് ആക്ട് അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ തലപ്പത്ത് നിൽക്കുന്ന പണ്ഡിതന്മാർക്ക് കൃത്യമായിട്ട് അറിയുന്നത് കൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള ഒരു പ്രസ്താവന ഒരു ഖണ്ഡികയിൽ എഴുതി ചേർത്തത്. ഉണ്ട് മുസ്ലിം ലീഗ്, STPI, INL, CPM, പാർട്ടി ഇല്ലാത്തവർ, സമസ്ത അഥവാ EK സുന്നി, SKSF, AP സുന്നി എല്ലാവരും ഉണ്ട്. എല്ലാവർക്കും ഏകസ്വരാണ്, എല്ലാവർക്കും ഇതിൻ്റെ കള്ളക്കഥകൾ പുറത്തു കൊണ്ടുവരണം. പിന്നെ ഇത് ഇനി ആവർത്തിക്കാൻ പാടില്ല. ജനങ്ങളെ പിരിവെടുത്തിട്ടുണ്ടാക്കിയൊരു സ്ഥാപനം, ജനങ്ങൾ കൂലി കിട്ടാൻ വേണ്ടി, പരലോകത്ത് കൂലി കിട്ടാൻ വേണ്ടി ഉണ്ടാക്കിയൊരു സ്ഥാപനം ഇവരെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആൾക്കാർ വാങ്ങുകയാണ്. അപ്പം ചില അവരെ ആവശ്യത്തിന് ചില ആൾക്കാർ വിൽക്കുകയാണ്, ചില ആൾക്കാർ വാങ്ങുകയാണ്. ഇത് അനുവദിച്ചുകൂടാ, ഇതിനെ ആവർത്തിക്കരുത്. ആണ് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയത്, അതിൻ്റെ പിറകിലാണ് ആക്ഷൻ കമ്മിറ്റി രൂപപ്പെട്ടത്. അപ്പം ആക്ഷൻ കമ്മിറ്റിയുടെ പ്രവർത്തനം സജീവമാണ്. വരും ദിവസങ്ങളിൽ അതിൻ്റെ പ്രതിഫലം കാണാം ഇൻഷാല്ലാഹ്. നമുക്കൊരു പക്ഷേ അവർ സമൂഹത്തിൽ എനിക്കും വേണ്ടപ്പെട്ടവരാണ്. പക്ഷെ ഇപ്പോൾ അതുകൊണ്ട് ഇപ്പം തെറ്റുകാർ ഇപ്പം പറയും അത് കണ്ടുപിടിക്കേണ്ടത് ഇതിൻ്റെ ഒരു ഉത്തരവാദിത്തമാണ്. പള്ളി അടക്കം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. അത് മാത്രമല്ല, ആ ഭൂമിക്ക് അതിൻ്റെ വില, അത് രജിസ്ട്രേഷനിൽ കാണിച്ച വിലയിൽ എത്രയോ ഇരട്ടി വിലയുള്ള ഒരു ഭൂസ്വത്താണ്. അപ്പോൾ അതിലും ഒരു ഒരു ശരിക്കും ഒരു തട്ടിപ്പ് നടന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ കോളേജുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ കോളേജ് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ചെറുകാനത്തിലെ ഒരു ഭാഗത്ത് ഒരു കുറേ ചതുപ്പ് നില സ്ഥലം വിലക്കെടുത്തു, ചെറിയ ചുളി വിലക്കാണ് വിലക്കെടുത്തത്. പക്ഷേ അതിന് രജിസ്ട്രേഷൻ കാണിച്ച വലിയ വിലയാണ്. ഇനി എത്ര വർഷം കഴിഞ്ഞാലും ആ സ്ഥലത്ത് ഒരു കല്ലിടാൻ പോലും പറ്റാത്തൊരു സ്ഥലമാണ്. അത് അറിഞ്ഞും കൊണ്ട് ശരിക്കും പോലെ റിയൽ എസ്റ്റേറ്റ് മാഫിയ സഹായിക്കുന്ന രീതിയിലുള്ള ഒരു നീക്കമാണ് ഈ ഈ നമ്മുടെ MLA കൂട്ടരും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ശരിക്കും എന്ന് വെച്ചാൽ സമൂഹത്തിൽ ഒരിക്കൽ നമുക്കാർക്കും അംഗീകരിക്കാൻ പറ്റാത്തൊരു കേസ് തന്നെയാണ്. ചെറിയൊരു എന്നാണ് ചെറിയൊരു ശിക്ഷയല്ല ശരിക്കും പറഞ്ഞാൽ, ഒരു വലിയൊരു തെറ്റ്. ആ തെറ്റിനെ തെറ്റ് തിരുത്താൻ വേണ്ടി അത് തിരിച്ചു കൊടുത്തുകൊണ്ട് കൈ കഴുകാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ MLA കൂട്ടരും നടത്തിയിട്ടുള്ളത്. അതൊരിക്കലും നല്ല ഒരു കീഴ്വഴക്കല്ല. എന്തായാലും നിയമം നിയമത്തിൻ്റെ വഴിക്ക് തന്നെ പോകണമെന്നാണ് നമ്മുടെ ഒരു പൊതുസമൂഹത്തിലെ ഒരു പൗരൻ എന്ന നിലയ്ക്ക് എനിക്ക് പറയുന്നത്. തികച്ചും നമുക്കറിയാമല്ലോ ഈ സ്വത്ത് ഇപ്പോൾ തട്ടിയെടുത്തിട്ടുള്ള ട്രസ്റ്റ് അവർ പല മഹലിൻ്റെയും നേതൃസ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരാണ്. വഖഫ് ആക്ട് എന്താണെന്നും അത് എങ്ങനെയാണ് നടപ്പിൽ വരുത്തിയത് എന്നൊക്കെ അവർക്ക് തികച്ചും ബോധ്യമുള്ള ആൾക്കാരാണ് നിലവിൽ ഈ സ്വത്ത് വ്യാജമായിട്ട് കൈക്കലാക്കിയിരിക്കുന്നത്. 2013 അമെൻമെൻറ്റ് പ്രകാരം ഒരു വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്ത കമ്മിറ്റി വാങ്ങുന്ന മുഴുവൻ സ്വത്തുക്കളും
അത് വഖഫായിട്ട് മാറ്റപ്പെടുകയാണ്. അതുപോലെ തന്നെ അതിൽ പ്രധാനപ്പെട്ട വിഷയം അതിലുള്ള നിസ്കാരപ്പള്ളിയാണ്. അതുപോലും വഖഫല്ല എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ഭവനമായ പള്ളിയെപ്പോലും വഖഫല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു തട്ടിപ്പാണ് നടത്തിയിരിക്കുന്നത്. ഇതാണ് പൊതുസമൂഹമൊക്കെ ഇത്രത്തോളം ഇതിനെ എതിർത്തുകൊണ്ടും ഇത്തരത്തിലുള്ള ഈ നിലവിലുള്ള ഈ നേതാക്കൾക്കെതിരെയൊക്കെ പല ആരോപണങ്ങളും നിലവിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഇവർ നടത്തിയ ഇത്തരത്തിലുള്ള വ്യാജ ബിസിനസ്സുകളാണ് ജന ഓരോ ദിവസവും പുറത്തു വരുന്നത്. ഇത് പൊതുസമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്. തെറ്റ് ചെയ്യുന്നതല്ല എം എൽ എ, തെറ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ് അങ്ങനെ വിശ്വസിക്കുന്നത്? വഖഫ് ഭൂമി അങ്ങനെ വിൽക്കാൻ പാടില്ലല്ലോ. തീർച്ചയായിട്ടും എം എൽ എ മാത്രമല്ല, ഈ ജനപ്രതിനിധികൾ മുഴുവനും രാജിവെക്കണം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്ത് പേരെടുത്താണോ സത്യപ്രതിജ്ഞ നടത്തിയിട്ടുള്ളത് അതിൽ നിന്ന് ഇവർ വ്യതിചലിച്ചു. വളരെ കൃത്യമായിട്ട് പറയാം, അള്ളാഹുവിൻ്റെ നാമത്തിലാണ് സത്യപ്രതിജ്ഞ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അതും ഈ പ്രവർത്തനവും തമ്മിൽ വളരെ വ്യത്യസ്തമായ രീതിയിൽ കാണാൻ വേണ്ടി നമുക്കിന്ന് കഴിയും. ആ പ്രവർത്തനവും ഇപ്പോഴത്തെ പ്രവർത്തനവും അന്ന് പറഞ്ഞ ആ രീതിയിൽ സത്യപ്രതിജ്ഞ ലംഘനം അതന്നെയാണ്. അതുകൊണ്ട് തന്നെ രാജിവെക്കണം എന്നുള്ളത് തന്നെയാണ്. രക്ഷപ്പെടാനുള്ളൊരു ശ്രമം അത്രേ പറയാം. അതായത് ഇത്രയും ഒരു ഇഷ്യൂസ് ഉണ്ടാകുന്ന സമയത്ത് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ശ്രമം, അതേ ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു കളവ് ചെയ്തിട്ട് ആ കളവ് മുതൽ അതിൻ്റെ ഉടമക്ക് തിരിച്ചു കൊടുത്താൽ കളവ് കളവല്ലാതിരിക്കില്ല. അപ്പോൾ അത് ആ ഇപ്പോൾ നടക്കുന്ന ഈ പ്രശ്നത്തിന് ഇടപെടാനുള്ളൊരു ശ്രമം മാത്രമാണ്. ജനങ്ങളെ പറ്റിക്കുകയാണ്, കബളിപ്പിക്കുകയാണ്. ജനങ്ങളെ എന്തായാലും തെറ്റ് തന്നെയാണ്, തെറ്റാണ്. അത് നിർബന്ധമായും ജംസസ്കളിനെ കുറിച്ച് വളരെ പരിതാപകരമാണ് ഇപ്പോഴത്തെ അവസ്ഥ. പരിഹാരം എന്നുള്ള നിലക്ക് ഈ രാഷ്ട്രീയ നേതൃത്വം, ഈ രാഷ്ട്രീയ നേതൃത്വം അവരുടെ കൂട്ടാളികളും ഈ രാഷ്ട്രീയ പ്രവർത്തനം ഇവിടെ അവസാനിപ്പിച്ചുകൊണ്ട് ഈ സമൂഹത്തെ രക്ഷിക്കണം. അവർ ഈ സമൂഹത്തോട് മാപ്പ് പറഞ്ഞുകൊണ്ട് ഈ കോവിഡിൻ്റെ സമയത്ത് അവരുടെ രാഷ്ട്രീയ പ്രവർത്തനം നിർത്തിക്കൊണ്ട് അവർ ഹോം ക്വാറൻ്റൈൻ സ്വീകരിക്കണമെന്നാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് ഇവിടെ ആവശ്യപ്പെടാനുള്ളത്. സുവ്യക്തമായും അറിയാൻ നാഷണൽ ന്യൂസ് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം കാണുന്ന ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ.